ഹായ് ഫ്രണ്ട്സ്, ഞാൻ സനീഷ്. നിങ്ങൾ കാണുന്നത് എൻ്റെ യൂട്യൂബ് ചാനൽ പെറ്റ്സ് പാർക്ക് കണ്ണൂർ. ഇതെൻ്റെ ഫസ്റ്റ് വീഡിയോ ആണ്. ഇതെൻ്റെ ഇന്ത്യൻ റിംഗ്നെക്ക് പാരറ്റാണ്. ഞാനിപ്പോൾ ഒമാനിലാണുള്ളത്. നാട്ടിലാണെങ്കിൽ ഇത് ഇൻലീഗൽ ബേർഡാണ്. ഇവിടെ ആകുമ്പം കുഴപ്പമില്ല. ഞാൻ ഇതിനെ വളരെ ചെറുതിൽ ചിക്സിനെ എടുത്ത് വളർത്തിയതാണ്, ഹാൻഡ് ഫീഡ് ചെയ്തിട്ട്. ഇപ്പോൾ ഏതാണ്ട് ഒരു 4 ഇയേഴ്സായി. മെയിലാണിത്. എല്ലാ മെയിലിനും കഴുത്തിന് റിങ് ഉണ്ടാവും, ഫീമെയിലിന് റിങ് ഉണ്ടാവുന്നതല്ല. സാധാരണ ഇതിന് കൊടുക്കുന്ന ഫുഡ് ഫ്രൂട്ട്സാണ്. ഏറ്റവും കൂടുതലായിട്ട് ഫ്രൂട്ട്സാണ് കൊടുക്കുന്നത്. പിന്നെ സൺഫ്ലവർ സീഡ് കൊടുക്കും. പിന്നെ എല്ലാ തരത്തിലുള്ള ഫ്രൂട്ട്സും കൊടുക്കാവുന്നതാണ്. ഫ്രൂട്ട്സ് കൊടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. അവക്കാഡോ കൊടുക്കരുത്. അവക്കാഡോ, ചോക്ലേറ്റ് ഇങ്ങനെയുള്ള സാധനങ്ങൾ കൊടുക്കരുത്. ബേഡ്സ് ചത്തുവാൻ സാധ്യതയുണ്ട്. പിന്നെ ആപ്പിൾ കൊടുക്കുകയാണെങ്കിൽ ആപ്പിളിൻ്റെ സീഡ് എടുത്ത് കളഞ്ഞിട്ട് വേണം കൊടുക്കാൻ. ആപ്പിളിൻ്റെ സീഡും കുറച്ച് വിഷമാണ്, അപ്പോൾ അത് കൊടുക്കരുത്. അത്യാവശ്യം സംസാരിക്കുന്നത് ഇതാണ്. ട്രെയിൻ ചെയ്താൽ ഇതിപ്പം 5-6 വാക്കൊക്കെ സംസാരിക്കും. ഇപ്പോൾ വീഡിയോ ചെയ്യുന്നതുകൊണ്ട് മാത്രമാണ് സംസാരിക്കാത്തത്. നോർമലാണ്, സംസാരിക്കുന്ന ഒരു വീഡിയോ ഞാൻ ഇതിൻ്റെ കൂടെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ഇത് നാട്ടിലാരും വളർത്തരുത്. നാട്ടിൽ വളർത്താൻ ഇത് ഇൻലീഗൽ ബേർഡാണ്. വളർത്തിയാൽ പിന്നെ എല്ലാവരും പോലീസ് സ്റ്റേഷനിൽ പോകേണ്ടി വരും. കേസും കാര്യങ്ങളൊക്കെ ഉണ്ടാകും. ഇവിടെ ആയതുകൊണ്ട് ലീഗലാണ്, ഇവിടെ കുഴപ്പമില്ല. ഇവിടെ ആയതുകൊണ്ട് വളർത്താം. ഇതിൻ്റെ വില ഇവിടെ വാങ്ങിക്കുവാണെങ്കിൽ നാട്ടിൽ ഒരു 1500 രൂപ 2000 രൂപക്ക് അടുത്തിരിക്കും. അത് ചിക്സിനാണ്. ഈ റിങ്ങൊക്കെ വന്ന വലിയ അഡൾട്ട് ആണെങ്കിൽ അതിന് ഒരു 50,000 20,000 ഒക്കെ എടുക്കും. അങ്ങനെയാണ്. പിന്നെ വാങ്ങിച്ചു കഴിഞ്ഞാൽ ഇതിന് ഒരു 1.5 ഇയർ ഈ റിങ്ങൊന്നും വരത്തില്ല. ഒരു 1.5 കഴിഞ്ഞ് അതിന് ശേഷമാണ് ഈ കഴുത്തിൽ കാണുന്ന റിങ്ങൊക്കെ വരിക. ടുട്ടു എന്നാണ് ഞാൻ ഇതിനെ വിളിക്കാറ്. ടുട്ടു ഒരു 5-6 വേർഡ്സൊക്കെ ഇത് അത്യാവശ്യം സംസാരിക്കും. അത് നല്ലോണം ട്രെയിൻ ചെയ്തെടുക്കണം. ഓരോ വാക്ക് ഒരു 1 വീക്ക് കണ്ടിന്യൂസ് സംസാരിച്ചാൽ അത് അതേപോലെ റിപ്പീറ്റ് ചെയ്യും. അങ്ങനെയാണ്. ഇപ്പോൾ ഒരു 5-6 വാക്ക് സംസാരിക്കുന്നുണ്ട്. ഇതിൻ്റെ കേജിലേക്ക് അങ്ങിടാം. തൽക്കാലം കേജിലേക്കോട്ടെ. റൂമിലൊക്കെ ആണെങ്കിൽ ബുദ്ധിമുട്ടാണ്. ലോക്ക്ഡൗൺ കാരണം ഇപ്പോൾ പുറത്തൊന്നും പോയി വീഡിയോ ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ ലോക്ക്ഡൗണൊക്കെ കഴിഞ്ഞിട്ട് കൂടുതൽ വീഡിയോകളായിട്ട് വരാം. Okay, bye bye, Tutu.